ഓം ശാന്തി. കഴിഞ്ഞ 9 ദിവസങ്ങളായി നമ്മൾ ദിവ്യതയെ ആഹ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ശക്തികളെ ആഹ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദിവ്യതയെയും ശക്തികളെയും പ്രകടമാക്കുവാനായി നമ്മൾ സാത്വികമായ ജീവിതം, ശുദ്ധത, ഒരു പുതിയ ചിന്താരീതി, ഒരു പുതിയ ജീവിത രീതി, ഉറക്കമൊഴിക്കൽ, അങ്ങനെ ധാരാളം കാര്യങ്ങൾ അനുഷ്ഠിച്ചു വരുന്നു. ആത്മാവിന് തൻ്റെ ഉള്ളിലുള്ള ശക്തികളെയും ദിവ്യതയെയും പ്രകടമാക്കണമെങ്കിൽ വെറും 7 ദിവസത്തേക്ക് മാത്രമല്ല, ഇത് മുഴുവൻ ജീവിതവും പാലിക്കേണ്ട ഒരു ജീവിതശൈലിയായി മാറ്റണം. അപ്പോൾ പിന്നെ സാത്വികമായ ഭക്ഷണവും 9 ദിവസം മാത്രം പാലിച്ചാൽ പോരല്ലോ. ദുർബലതകളെ 9 ദിവസം മാത്രം അകറ്റി നിർത്തിയാൽ പോരല്ലോ. ഈ 9 ദിവസങ്ങൾ ഒരു റിമൈൻഡറാണ്. ആഘോഷങ്ങൾ നമ്മളെ ഉണർത്താൻ വേണ്ടി വരുന്നവയാണ്. ആഘോഷങ്ങളെ നമുക്ക് ഒരു അലാറം പോലെ കാണാം. രാവിലെ എഴുന്നേൽക്കാനായി നമ്മൾ അലാറം വയ്ക്കാറില്ലേ? രാവിലത്തെ അലാറം ഒരു കൃത്യസമയത്താണ് നമ്മൾ സെറ്റ് ചെയ്ത് വയ്ക്കുക. രാവിലെ അലാറം അടിക്കുമ്പോൾ നമ്മുടെ മുന്നിൽ 3 ഓപ്ഷൻസ് വരുന്നു. അലാറം അടിക്കുന്നു, നമ്മൾ എഴുന്നേൽക്കുന്നു. രണ്ടാമതായി അലാറം അടിക്കുന്നു, നമ്മൾ അതിനെ ഓഫ് ചെയ്ത് വീണ്ടും ഉറങ്ങുന്നു. മൂന്നാമത്തെ ഓപ്ഷനിൽ നമുക്ക് അലാറത്തിൻ്റെ ആവശ്യമേ വരുന്നില്ല. അലാറം അടിക്കാതെ തന്നെ നമ്മൾ ഉണരുന്നു. അതുപോലെ തന്നെ ആഘോഷങ്ങൾ രാവിലെയുള്ള അലാറം പോലെ തന്നെയാണ്. 9 ദിവസം ദേവിമാരെ ആരാധിക്കാനുള്ള ദിവസങ്ങളാണ് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ആഘോഷമാണ് നവരാത്രി. ജീവിതത്തെ പരിവർത്തനം ചെയ്യൂ, അജ്ഞാന നിദ്രയിൽ നിന്നും ഉണരൂ എന്ന് പറയുന്ന ഒരു അലാറമാണ് അടിക്കുന്നത്. സാത്വികതയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരൂ എന്ന് നമ്മളെ വിളിച്ചറിയിക്കുന്ന അലാറം അടിച്ചു കഴിഞ്ഞു. അലാറം അടിച്ചതിന് ശേഷം നമ്മൾ അതിനെ വീണ്ടും ഓഫ് ചെയ്ത് വീണ്ടും ഉറങ്ങുമോ അതോ നമ്മൾ ഉണരുമോ? നമ്മൾ ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാ വർഷവും നമുക്ക് അലാറം വെച്ച് ഉണരേണ്ട ആവശ്യമേ വരികയില്ല. എന്തെന്നാൽ ഒരു തവണ ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ അലാറത്തിൻ്റെ ആവശ്യമില്ല. നമ്മൾ എല്ലായ്പ്പോഴും നിദ്രയിൽ നിന്നും ഉണർന്നിരിക്കുന്ന അവസ്ഥയിൽ തന്നെയായിരിക്കും. ഈ 9 ദിവസം നമ്മൾ പാലിച്ചു വന്ന സാത്വികമായ ജീവിതവും പവിത്രതയും നമ്മുടെ ജീവിതത്തിൻ്റെ പ്രധാന ഭാഗമായി മാറുമ്പോൾ രാവണൻ്റെ അന്ത്യം സംഭവിക്കുന്നു. ഇതിനാലാണ് 9 ദിവസത്തിന് ശേഷമുള്ള 10-ാമത്തെ ദിവസം ദസറ ആഘോഷിക്കുന്നത്. ദസറ രാവണൻ്റെ അന്ത്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ദസറ ദിവസം രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ രാവണൻ്റെ കോലം കത്തിക്കും. രാവണൻ്റെ കോലം ഒരു വർഷം കത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാ വർഷവും കത്തിക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ടോ? അതിൻ്റെ ആവശ്യം എന്താണ്? എല്ലാ വർഷവും രാവണൻ്റെ കോലം കത്തിക്കുക മാത്രമല്ല ചെയ്യുന്നത്, ഓരോ വർഷവും രാവണൻ്റെ കോലത്തിൻ്റെ വലിപ്പം കഴിഞ്ഞ വർഷത്തേതിലും കുറച്ച് കൂടുതൽ വലുപ്പമുള്ളതായും നമ്മൾ കാണാറുണ്ട്. ഇത് എന്തിൻ്റെ പ്രതീകമാണ്? നമ്മുടെ ഉള്ളിലുള്ള ദുർബലതകൾ, നെഗറ്റിവിറ്റികൾ, ബലഹീനതകൾ, വികാരങ്ങൾ, ഇവയെല്ലാം ഓരോ വർഷങ്ങൾ കഴിയുന്തോറും വർദ്ധിച്ചു വരികയാണ്. ഇതെല്ലാം നമ്മുടെ ഉള്ളിൽ വർദ്ധിച്ചു വരുന്നതുകൊണ്ട് ഈ ലോകത്തിലും ഇതെല്ലാം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. ഈ ലോകത്ത് നെഗറ്റിവിറ്റി വർദ്ധിച്ചു വരുന്നതുകൊണ്ടാണ് ഓരോ വർഷവും രാവണൻ്റെ കോലം കഴിഞ്ഞ വർഷത്തേക്കാൾ വലുതാക്കി ഉണ്ടാക്കുന്നത്. ഈ ആഘോഷത്തെ ദസറ എന്നാണ് വിളിക്കുന്നത്. ദസ്ഹര, രാവണവധം, രാവണഹത്യ എന്നൊന്നുമല്ല പറയാറുള്ളത്, ദസറ എന്നാണ് പറയുന്നത്. ദസറ എന്നാൽ 10 തലകളെ വെട്ടുക എന്ന് മാത്രമാണ് അർത്ഥം. ആത്മാവിലുള്ള 10 വികാരങ്ങളെയാണ് ഇല്ലാതാക്കേണ്ടത്. ഓരോ ആത്മാവിനും 10 വികാരങ്ങൾ വീതമുണ്ട്. ഈ വികാരങ്ങളുടെ പേഴ്സൻറ്റേജിൽ വ്യത്യാസങ്ങൾ ഉണ്ടാകും. എന്നിരുന്നാലും ഈ 10 വികാരങ്ങളും ഓരോ ആത്മാവിലും ഉണ്ട്. കാമം, ക്രോധം, ലോഭം, മോഹം, അഹങ്കാരം, അസൂയ, വെറുപ്പ്, ചതി, പിടിവാശി, അലസത, ഇവയെല്ലാമാണ് ആത്മാവിലുള്ള 10 ദുർവികാരങ്ങൾ. ഈ 10 വികാരങ്ങളെയാണ് 10 തലകളായി കാണിച്ചിരിക്കുന്നത്. ഈ 10 തലകളെയുമാണ് നമുക്ക് ഇല്ലാതാക്കേണ്ടത്. നമ്മൾ ദിവ്യതയെയും നമ്മുടെ ഉള്ളിലുള്ള ശക്തികളെയും ഉണർത്താൻ ആരംഭിക്കുമ്പോൾ ഈ 10 തലകളും ഓട്ടോമാറ്റിക്കായി ഇല്ലാതാകും.
ഇത് ദസറയുടെ പ്രതീകമാണ്. ശ്രീരാമചന്ദ്രൻ രാവണൻ്റെ ഒരു തലയിലേക്ക് അമ്പെയ്ത് താഴെ വീഴ്ത്തുമ്പോൾ കുറച്ച് സമയം കഴിഞ്ഞാൽ അതേ സ്ഥാനത്ത് മറ്റൊരു തല വരുന്നതായി കണ്ടിരുന്നു എന്നാണ് കഥകളിൽ പറയുന്നത്. ഈ കഥയിലൂടെ നമുക്ക് എന്താണ് മനസ്സിലാവുന്നത്? ഓരോ വികാരത്തെയും ഇല്ലാതാക്കാൻ വേണ്ടിയും പ്രത്യേകം പ്രത്യേകം പരിശ്രമിക്കേണ്ട ആവശ്യമില്ല. ഒരു വികാരം ഇല്ലാതാക്കാനായി നമ്മൾ പരിശ്രമിക്കുന്നു, അത് ഇല്ലാതാകുന്നു, അഥവാ ആ തല താഴെ വീഴുന്നു. എന്നാൽ അല്പസമയത്തിന് ശേഷം അതേ സ്ഥാനത്ത് മറ്റൊരു തല ഉടലെടുക്കുന്നു. എല്ലാ വികാരങ്ങളുടെയും മൂലകാരണം അഥവാ അടിസ്ഥാന കാരണം ശരീരബോധമാണ്. അതിനാലാണ് ശ്രീരാമൻ രാവണൻ്റെ നാഭിയിലേക്ക് അമ്പെയ്ത് വധിച്ചത്. ശരീരബോധം അഥവാ എല്ലാ വികാരങ്ങളുടെയും അടിസ്ഥാന കാരണത്തിലേക്ക് അമ്പെയ്തപ്പോൾ എല്ലാ തലകളും താഴെ വീഴുകയും രാവണനെ വധിക്കുകയും ചെയ്തു. ഓരോ വികാരങ്ങളെയായി ഇല്ലാതാക്കാൻ പ്രത്യേകം പ്രത്യേകം ശ്രമിക്കേണ്ട കാര്യമില്ല. ഇന്ന് നമ്മൾ ഭയത്തെ ഇല്ലാതെയാക്കണം, ദേഷ്യമില്ലാതാക്കണം, അസൂയ ഇല്ലാതാക്കണം, വേദന ഇല്ലാതാക്കണം എന്നൊക്കെയാണ് പറയാറുള്ളത്. ഇവയെല്ലാം വേറെ വേറെ ഇല്ലാതാക്കണമല്ലോ എന്ന് ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് ഭയമാകും. എന്തെന്നാൽ ഓരോന്നിനെയും ഇല്ലാതാക്കാൻ അത്രയധികം പരിശ്രമം ആവശ്യമാണ്. അതുകൊണ്ട് ഓരോരോ വികാരങ്ങളെ ഇല്ലാതാക്കാനായി ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. ഇതിനു പകരമായി ശരീരബോധത്തെ ആത്മബോധത്തിലേക്ക് പരിവർത്തനപ്പെടുത്തുക മാത്രമാണ് ചെയ്യേണ്ടത്. ഇതിനുവേണ്ടിയാണ് ദിവസവും ആത്മീയ സത്സംഗവും മെഡിറ്റേഷനും ആവശ്യമാണ് എന്ന് പറയുന്നത്. ഞാൻ ഒരു ശുദ്ധ പവിത്ര ആത്മാവാണ്, പരമാത്മാവിൻ്റെ സന്താനമാണ് എന്ന അവബോധത്തിൽ ഇരുന്നു കൊണ്ട് അവനവൻ്റെ ഉള്ളിൽ ശക്തി നിറയ്ക്കുമ്പോൾ ഓരോ വികാരങ്ങളും സമാപ്തമാവാൻ തുടങ്ങുന്നു. നമ്മുടെ ഓരോ ദുർബലതകളും പ്രത്യേകം പ്രത്യേകം മാറി എന്ന് നമ്മൾ തിരിച്ചറിയും. എൻ്റെ ഈ ദുർബലത മാറി, എൻ്റെ ഈ ബലഹീനത ഇല്ലാതായി, എൻ്റെ ഇത്രയും പഴയ ഒരു ശീലമാണ് ഇല്ലാതായത്. എങ്ങനെയാണ് ഒരുപാട് പഴകിയ ശീലങ്ങളും സ്വഭാവങ്ങളും ഇല്ലാതായത്? ആത്മബോധം പ്രാക്ടീസ് ചെയ്തതുകൊണ്ടാണ് ഇതെല്ലാം ഇല്ലാതായത്. സീതാദേവി പഞ്ചവടിയിലാണ് താമസിച്ചിരുന്നത്. പഞ്ചവടി എന്നാൽ 5 തത്വങ്ങൾ കൊണ്ട് നിർമ്മിച്ച ശരീരം. സീത അവിടെയാണ് താമസിച്ചിരുന്നത്. ശ്രീരാമനെ സദാ ഓർമ്മിക്കുകയും ചെയ്തിരുന്നു. അതായത് ആത്മാവായ ഞാൻ സീതയാണ്. ഞാൻ ഈ 5 തത്വങ്ങൾ കൊണ്ട് നിർമ്മിച്ച ശരീരത്തിലാണ് താമസിക്കുന്നത്. ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ഞാൻ പരമാത്മാവിനെ ഓർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ആത്മാവ്, പരമാത്മാ രാമൻ്റെ സീതയാണ്. ഞാൻ പരമാത്മാവിൻ്റേതാണ്. ജീവിതത്തിൻ്റെ ലക്ഷ്യം വളരെ ക്ലിയർ ആയിരുന്നു. ജീവിതത്തിൻ്റെ ഉദ്ദേശം വളരെ വളരെ ക്ലിയർ ആയിരുന്നു. ലക്ഷ്യം മനസ്സിലെല്ലായ്പ്പോഴും ഉണ്ടായിരുന്നു. അഥവാ ലക്ഷ്യം ലക്ഷ്മണൻ സീതയുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഒപ്പം നിയമാനുസൃതമായ ജീവിതമാണ് നയിച്ചിരുന്നത്. അതായത് സീതയ്ക്ക് ചുറ്റും ലക്ഷ്മണരേഖ ഉണ്ടായിരുന്നു. സീത ശരീരമാകുന്ന പഞ്ചവടിയിൽ താമസിച്ചിരുന്നു. ലക്ഷ്യം അഥവാ ലക്ഷ്മണൻ കൂടെ ഉണ്ടായിരുന്നു. നമ്മുടെ ജീവിത ലക്ഷ്യം എന്താണോ അതനുസരിച്ച് നമ്മൾ പാലിക്കേണ്ട നിയമങ്ങളുടെ രേഖയും നമുക്ക് ചുറ്റുമുണ്ടാകും. അതായത് ലക്ഷ്മണരേഖ സീതയ്ക്ക് ചുറ്റും ഉണ്ടായിരുന്നു. സീത ജീവിത നിയമങ്ങളെ മുറുകെ പിടിച്ച് ജീവിച്ചിരുന്നു. മൂല്യങ്ങളെയും തത്വങ്ങളെയും നിയമങ്ങളെയും കൈവിടാത്ത ഒരു ജീവിതത്തിൽ സീത സദാ സുരക്ഷിതയായിരുന്നു, എല്ലായ്പ്പോഴും സുരക്ഷിതയായിരുന്നു. പിന്നീടാണ് രാവണൻ വന്നത്. രാവണൻ 10 തലയുള്ള ഒരാളായിട്ടല്ല സീതയ്ക്ക് മുന്നിലെത്തിയത്. രാവണൻ വേഷം മാറിയാണ് സീതയുടെ മുന്നിൽ എത്തിയത്. വളരെ സുന്ദരമായ ഒരു രൂപത്തിലാണ് സീതയുടെ മുന്നിലേക്ക് രാവണൻ വരുന്നത്. അത് അത്രയ്ക്ക് സുന്ദരമായ രൂപമായിരുന്നതിനാൽ അതിനുള്ളിൽ ഒളിഞ്ഞിരുന്ന വികാരങ്ങളെ മനസ്സിലാക്കാൻ സീതയ്ക്ക് കഴിഞ്ഞില്ല. സുന്ദരമായ ആ രൂപത്തോടുള്ള ആകർഷണം മൂലം സീത തൻ്റെ നിയമമര്യാദകളുടെ രേഖയെ മറികടക്കുന്നു. തൻ്റെ മൂല്യങ്ങളുടെ അകത്ത് നിന്നിരുന്നപ്പോൾ രാവണന് ആ രേഖയുടെ പുറത്തു മാത്രമേ നിൽക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. വളരെയധികം സമയം ലക്ഷ്മണരേഖയ്ക്ക് പുറത്തു നിന്നിട്ടും രാവണന് സീതയെ കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല.
ഇത് നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രതിജ്ഞയായി സ്വീകരിക്കേണ്ട ഒരു കാര്യമാണ്. ജീവിത മൂല്യങ്ങൾ, വീട്ടിലും കുടുംബത്തിലും പാലിക്കേണ്ട നിയമങ്ങൾ, ഈ ലോകത്തിൻ്റെ നിയമങ്ങൾ, ആത്മാവിൻ്റെ നിയമങ്ങൾ, ഈ നിയമങ്ങളും അച്ചടക്ക രീതികളും നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ളതാണ്. അവ നമുക്ക് സംരക്ഷണമാണ് നൽകുന്നത്. ഏതുവരെ നമ്മൾ ഈ മൂല്യങ്ങളുടെ രേഖയ്ക്ക് അകത്ത് നിൽക്കുന്നുവോ അതുവരെ രാവണന് നമ്മളെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ജീവിതകാലം മുഴുവനും രാവണന് നമ്മളിൽ നിന്നും അകന്നു നിൽക്കാൻ കഴിയുകയുള്ളൂ. ഒരിക്കലും നമ്മളെ പിടിക്കാൻ കഴിയില്ല, അഥവാ വികാരങ്ങൾക്ക് നമ്മെ ആക്രമിക്കാൻ കഴിയില്ല എന്നർത്ഥം. സീത തൻ്റെ മൂല്യങ്ങളുടെ രേഖയെ അഥവാ ലക്ഷ്മണരേഖയെ മറികടന്നപ്പോഴാണ് രാവണൻ സീതയെ പിടിച്ചുകൊണ്ടുപോയത്. നമ്മുടെ ജീവിതത്തിനകത്തേക്ക് രാവണന് വരാൻ കഴിയില്ല. നമുക്ക് സ്വന്തം മൂല്യങ്ങളെയും നിയമങ്ങളെയും മറികടന്ന് രാവണൻ്റെ അടുത്തേക്ക് പോകേണ്ടി വരുന്നു. രാവണൻ യഥാർത്ഥത്തിലുള്ള രാവണനെ പോലെയല്ല സീതയ്ക്ക് മുന്നിൽ കാണപ്പെട്ടത്. വളരെ സുന്ദരമായ ഒരു രൂപമാണ് ആദ്യം സീതയ്ക്ക് മുന്നിലെത്തിയത്. ഇന്ന് നമ്മുടെ ജീവിതത്തിലുള്ള ഡിസ്ട്രാക്ഷൻസിനെ ഒന്ന് നോക്കാം. ഇന്ന് നമ്മൾ കാണുകയും കേൾക്കുകയും വായിക്കുകയും കഴിക്കുകയും കുടിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? പണമുണ്ടാക്കാനുള്ള ഓട്ടത്തിനിടയിൽ ആരെ വേണമെങ്കിലും ഇല്ലാതാക്കാനും ആരെ വേണമെങ്കിലും വീഴ്ത്താനും നമ്മൾ തയ്യാറാവുന്നു. എന്തെന്നാൽ പുറമേയുള്ളതെല്ലാം നമുക്ക് വളരെ ആകർഷണമുള്ളതായിട്ടാണ് തോന്നുന്നത്. അവ അത്രയധികം ആകർഷണം നിറഞ്ഞതാണ്, സുന്ദരമാണ്. അതിനാലാണ് നമ്മൾ നമ്മുടെ ജീവിത മൂല്യങ്ങളെ അവയ്ക്കു വേണ്ടി വേണ്ടെന്ന് വെക്കുന്നത്. നമ്മൾ ഇങ്ങനെയെല്ലാം ചെയ്യുമ്പോഴാണ് രാവണൻ സീതയെ പിടിക്കുന്നത്. നമ്മൾ നമ്മുടെ ജീവിത ലക്ഷ്യത്തെ പാടെ മറക്കുമ്പോഴാണ് വികാരങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ തുടങ്ങുന്നത്. പിന്നെ സീത രാമനെ വിളിക്കാൻ തുടങ്ങുകയായി. സ്വന്തം വികാരങ്ങൾ മൂലം ദുഃഖവും വേദനയും അനുഭവിക്കാൻ തുടങ്ങുമ്പോഴാണ് നമ്മൾ ഭഗവാനെ വിളിക്കാൻ തുടങ്ങുന്നത്. ഭഗവാനെ, വരൂ, വന്ന് എന്നെ ഈ ദുഃഖങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നും ഈ ബുദ്ധിമുട്ടുകളിൽ നിന്നും ദുർബലതകളിൽ നിന്നും രക്ഷിക്കൂ. ഇങ്ങനെ നമ്മൾ പറഞ്ഞ് ഈശ്വരനെ വിളിക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ രാമൻ വന്ന് സീതയെ രക്ഷിക്കുന്നു. അഥവാ പരമാത്മാവ് വന്ന് ആത്മാക്കളാകുന്ന നമ്മളെ രക്ഷിക്കുന്നു. രാവണൻ്റെ മേൽ വിജയം പ്രാപ്തമാക്കാൻ വേണ്ടിയാണ് പരമാത്മാവ് വന്ന് ജ്ഞാനം നൽകുന്നത്. നിരാകാരനായ പരമാത്മാവ് കലിയുഗത്തിൻ്റെ ഈ ഘോര അന്ധകാരത്തിൻ്റെ സമയത്ത് ഈ സൃഷ്ടിയിലേക്ക് അവതരണം ചെയ്ത് നമ്മളെല്ലാ ആത്മാക്കളെയും രക്ഷിക്കുന്നു. എല്ലാ ആത്മാക്കളും സീതമാരാണ്. ഇതിൽ സ്ത്രീ പുരുഷ വ്യത്യാസമില്ല. ആത്മാവ് സീതയാണ്, പരമാത്മാവ് രാമനാണ്. പരമാത്മാവുമായി കണക്റ്റാവാതെ ഇനി നമുക്ക് രാവണൻ്റെ പിടിയിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയുകയില്ല. പരമാത്മാവ് വന്ന് സീതയ്ക്ക് ജ്ഞാനവും സ്നേഹവും ശക്തിയും നൽകി രാവണൻ്റെ ജയിലിൽ നിന്നും രക്ഷപ്പെടുത്തുന്നു. നമ്മൾ ഏവരും ചേർന്ന് 9 ദിവസം സാത്വികത നിറഞ്ഞ ഒരു ജീവിതം നയിച്ചു. ഇനി നമ്മൾ ഇതിനെ ഇവിടെ വെച്ച് നിർത്തരുത്. ഇനി മുതൽ ഇത് നമ്മുടെ ജീവിത ശൈലിയായി മാറണം. സാത്വികത, ഉറക്കമൊഴിക്കൽ എന്നിവ പാലിക്കണം. ഉറക്കമൊഴിക്കൽ എന്നാൽ വികാരങ്ങളിൽ നിന്നുമുള്ള ഉണരൽ എന്നാണ് അർത്ഥം. ജീവിതത്തിൽ പവിത്രത ധാരണ ചെയ്യുക, ജ്ഞാനം, യോഗം എന്നിവ പരിശീലിക്കുക, പരമാത്മാവിനെ ഓർമ്മിക്കുക എന്നിവയിലൂടെ നമുക്ക് നമ്മുടെ ജീവിത ലക്ഷ്യം വളരെ ക്ലിയറായി കാണപ്പെടും. മനസ്സിൽ ലക്ഷ്യം സ്പഷ്ടമാണ്. ഒപ്പം നമ്മൾ നമ്മുടെ ജീവിത മൂല്യങ്ങളാകുന്ന രേഖയുടെ അകത്തുമാണ്. നിയന്ത്രിതമായ ഒരു ജീവിതമാണ് നമ്മൾ സ്വീകരിക്കുന്നത്. ഇവയെ നമ്മൾ ഒരിക്കലും മറികടക്കുന്നില്ല. പരമാത്മാവ് നൽകുന്ന ജ്ഞാനത്തെ പഠിച്ച് ഈ 8 ശക്തികളെയും അവനവൻ്റെ ഉള്ളിൽ പ്രകടമാക്കി നമ്മൾ ഈ 10 തലകളെയും വെട്ടിമാറ്റുന്നു. ഈ 10 വികാരങ്ങളെയും പരിപൂർണമായും സമാപ്തമാക്കുന്നു. ഇതിലൂടെ നമ്മൾ ദേഹമെന്ന ബോധത്തെയാണ് ഇല്ലാതാക്കുന്നത്. വളരെ നല്ല നല്ല ആഘോഷങ്ങളാണ് നമുക്കുള്ളത്. ആദ്യം നവരാത്രി ആഘോഷിക്കുന്നു, അതിനുശേഷം ദസറ വരുന്നു. രാവണൻ്റെ അന്ത്യം സംഭവിക്കുമ്പോൾ
ജീവിതത്തിൽ ദീപാവലി വരുന്നു. ജീവിതം സാത്വികമാവുകയും വികാരങ്ങളെ ഇല്ലാതാക്കുകയും ചെയ്യുമ്പോൾ ജീവിതം സത്യയുഗത്തിലേതുപോലെയായി മാറും. ദീപാവലി നമ്മുടെ ജീവിതത്തിൽ മാത്രമല്ല, ഈ മുഴുവൻ ലോകത്തിലും ദീപാവലി ആരംഭിക്കുന്നു. ദിവ്യത, ശക്തികൾ, വികാരങ്ങളുടെ അന്ത്യം എന്നിവ മാത്രമാണ് ഈ ലോകത്ത് സത്യയുഗം കൊണ്ടുവരാനുള്ള ഏകമാർഗം. ആ സത്യയുഗം ദീപാവലി നമുക്കെല്ലാവർക്കും ചേർന്നാണ് ഈ പ്രപഞ്ചത്തിലേക്ക് കൊണ്ടുവരേണ്ടത്. എല്ലാവർക്കും ദസറ ആശംസകൾ. ഓം ശാന്തി.